ഹലോ കൂട്ടുകാരെ, 5ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്ററായ സഫർ ഹേ ജിന്ദഗി എന്ന പാഠഭാഗത്തിലെ ഒരു കവിതയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ പാഠഭാഗത്ത് ആദ്യമായി പഠിക്കാനുള്ളത് ശ്യാം സുശീൽ സിൻഹ എഴുതിയ ഒരു കവിതയാണ്. കവിതയുടെ പേര് ഹവ ഔർ ധൂൽ. ഹവ എന്ന് വെച്ചാൽ എന്താണ്? കാറ്റ്. ധൂൽ പൊടി. കാറ്റും പൊടിയും എന്നാണ് ഈ കവിതയുടെ പേര്. ഹവ ധൂൽ കോ ചേട്ട് കെ ഭാഗി, സോത്തി ധൂൽ അചാനക് ജാഗി, ഉടി ഹവ കെ പീച്ചെ പീച്ചെ, ഹവ ഹോ ഗയി ധൂൽ കെ നീച്ചെ. ഇനി നമുക്ക് ഈ കവിതാ ഭാഗത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹവ ധൂൽ കോ ചേട്ട് കെ ഭാഗി. ഹവ ധൂൽ കോ ചേട്ട് കെ ഭാഗി. ചേട്ട് കെ ഭാഗി എന്ന് വെച്ചാൽ കളിയാക്കി ഓടിപ്പോയി എന്നാണ്. ചേട്ട് കെ ഭാഗി കളിയാക്കി ഓടിപ്പോയി. ഹവ കാറ്റ്, ധൂൽ പൊടി. കാറ്റ് പൊടിയെ കളിയാക്കി ഓടിപ്പോയി എന്നാണ് ഈ വരിയുടെ അർത്ഥം. ഹവ ധൂൽ കോ ചേട്ട് കെ ഭാഗി. കാറ്റ് പൊടിയെ കളിയാക്കി ഓടിപ്പോയി. നെക്സ്റ്റ് ലൈൻ, സോത്തി ധൂൽ അചാനക് ജാഗി. സോത്തി ധൂൽ അചാനക് ജാഗി. ഉറങ്ങിക്കിടന്ന പൊടി പെട്ടെന്ന് ഉണർന്നു. അചാനക് എന്ന് വെച്ചാൽ പെട്ടെന്ന്, ജാഗി ഉണർന്നു. സോത്തി ഉറങ്ങിക്കിടന്ന. സോത്തി ധൂൽ അചാനക് ജാഗി. ഉറങ്ങിക്കിടന്ന പൊടി പെട്ടെന്ന് ഉണർന്നു. അപ്പോൾ ആ രണ്ട് ലൈനിൻ്റെയും കൂടി അർത്ഥം എന്താണ്? കാറ്റ് പൊടിയെ കളിയാക്കി ഓടിപ്പോയി, ഉറങ്ങിക്കിടന്ന പൊടി പെട്ടെന്ന് ഉണർന്നു. ഉടി ഹവാക്കെ പീച്ചെ പീച്ചെ. ഉടി ഹവാക്കെ പീച്ചെ പീച്ചെ. കാറ്റിൻ്റെ പിന്നാലെ പറന്നു. കാറ്റിൻ്റെ പിന്നാലെ പറന്നു. ഹവ ഹോ ഗയി ധൂൽ കെ നീച്ചെ. ഹവ ഹോ ഗയി ധൂൽ കെ നീച്ചെ. കാറ്റ് പൊടിയുടെ അടിയിലായി. കാറ്റിൻ്റെ പിന്നാലെ പറന്നു, കാറ്റ് പൊടിയുടെ അടിയിലായി. ഇതാണ് ഈ പാരഗ്രാഫിലെ ഈ കവിതാ ഭാഗത്തിൻ്റെ അർത്ഥം. ധൂൽ ഗോച്ചത്തി ആംഗെ മീൻചെ, ദാഎം ബാഎം ആകെ പീച്ചെ, ഹവാ ചൽ രഹി സാംസെ ഗീഞ്ചെ, നീച്ചെ നീച്ചെ ധൂൽ കെ നീച്ചെ. ഇനി നമുക്ക് ഈ വരികളുടെ അർത്ഥം നോക്കാം. ധൂൽ ഗോച്ചത്തി ആംഗെ മീൻചെ. കണ്ണുകൾ അടച്ച് പൊടി തിരയുന്നു. കണ്ണുകൾ അടച്ച് പൊടി തിരയുന്നു. ദാഎം ഭായം ആകെ പീച്ചെ. ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും. ഹവാ ചൽ രഹി സാംസെ ഗീച്ചെ. കാറ്റ് ശ്വാസം വലിച്ചെടുത്ത് ഒഴുകുന്നു. നീച്ചെ നീച്ചെ ധൂൽ കെ നീച്ചെ. താഴെ താഴെ പൊടിയുടെ അടിയിൽ. ധൂൽ ഗോഞ്ചത്തി ആംഗെ മീൻചെ, ദായേം ബായേം ആകെ പീച്ചെ, ഹവാ ചൽ രഹി സാംസെ ഗീച്ചെ, നീച്ചെ നീച്ചെ ധൂൽ കെ നീച്ചെ. കണ്ണുകൾ അടച്ച് പൊടി തിരയുന്നു. ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും. കാറ്റ് ശ്വാസം വലിച്ചെടുത്ത് ഒഴുകുന്നു. താഴെ താഴെ പൊടിയുടെ അടിയിൽ. ഇതാണ് ഈ വരികളുടെ അർത്ഥം. ലഗാ ധൂൽ കോ കുച്ച് ഹേ ഗഡ്ബഡ്, ധൂൽ ധപ്പ് സെ നീച്ചെ ആയി, ധൂൽ की आंख में धूल झोंक कर हवा हो गई हवा हवाई. ലഗാ ധൂൽ കോ കുച്ച് ഹേ ഗഡ്ബഡ്. പൊടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി. ലഗാ ധൂൽ കോ കുച്ച് ഹേ ഗഡ്ബഡ്. പൊടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി. ധൂൽ ധപ്പ് സെ നീച്ചെ ആയി. പൊടി ശക്തിയായി താഴേക്ക് വന്നു. ധൂൽ की आंख में धूल झोंक कर. പൊടിയുടെ കണ്ണിൽ പൊടിയിട്ട്. ഹവാ ഹോ ഗയി ഹവാ ഹവായി. കാറ്റ് വേഗത്തിൽ പറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? പൊടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി. പൊടി ശക്തിയായി താഴേക്ക് വന്നു. പൊടിയുടെ കണ്ണിൽ പൊടിയിട്ട് കാറ്റ് വേഗത്തിൽ പറന്നുപോയി.